ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിസൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോയതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിലെത്തിയത് വരെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അങ്ങനെ ബോട്ടിലെത്തി. അവിടുന്ന് അവർ ഫസ്റ്റ് നമുക്ക് ജ്യൂസൊക്കെ തന്ന്, പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതായിരുന്നു കേട്ടോ. നമ്മൾ പത്തിരിയും കറിയൊക്കെ കൊണ്ടുവരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു 10:30 ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോൾ ഇരിക്കുന്നത് മുകളിലത്തെ നിലയിലാണ് കേട്ടോ. മുകൾക്ക് കയറി വരുമ്പോൾ ഉള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടത്. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഹൗസ് ബോട്ടിലെ റൂമുകൾക്ക് ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ അടിയിലെ 2 റൂമാണിട്ടുള്ളത്. അതിൽ ഒരു റൂമാണിത്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ളൊരു നല്ലൊരു അടിപൊളി ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഇരുന്ന് കൊണ്ട് തന്നെ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇത് കിച്ചണിൻ്റെ ഭാഗമാണ് കേട്ടോ. കിച്ചണിന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗമാണിത്. ഇവിടുന്ന് ഫസ്റ്റ് കയറി വരുമ്പോൾ കിച്ചണിക്കാണ്. ഇതാണ് കിച്ചൺ കേട്ടോ. ഗ്യാസും സ്റ്റൗ എന്തൊക്കെ ഉള്ളൊരു ചെറിയൊരു കിച്ചൺ. കിച്ചണിൽ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് ഫസ്റ്റ് വരുന്ന ബെഡ്റൂമാണ് ഇട്ടത്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമാണ്. 3 ബെഡ്റൂമാണ് കേട്ടോ നമ്മൾ എടുത്തിരുന്ന ഹൗസ് ബോട്ടിനുള്ളത്. ഇതാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് വാഷ് ബേസാണ്. ഇവിടെ കുടിവെള്ളമൊക്കെ ഉണ്ട്. 2ാമത്തെ ബെഡ്റൂമാണ് കേട്ടത്. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഇതാ മുൻഭാഗത്തേക്കാണ്. നമ്മൾ നേരത്തെ കയറി വന്നിട്ടുള്ള ആ ഭാഗം, ഡ്രൈവറും ടേബിളൊക്കെ ഉള്ള. നമ്മൾ മുകൾക്ക് പോവാം. മുകളിലത്തെ ഒരു ബെഡ്റൂം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. മുകളിൽ ആകെ ഒരു ബെഡ്റൂമുള്ളൂ. ആ റൂം ഇതാണ്. ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങൾ ഒന്ന് പോകാൻ ശ്രമിക്കുക. നല്ല എന്താ പറയാന്നറിയില്ല, അത്രയ്ക്കും നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിങ്ങനെ യാത്ര. കുട്ടനാടൻ നെൽകൃഷിയൊക്കെ കണ്ടിട്ടുള്ള അടിപൊളി യാത്ര. നമുക്ക് വരുമ്പോൾ അവർ ജ്യൂസ് തരും. പിന്നെ ലഞ്ച് ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം ഈവനിങ് ഒരു ടീയോ അതിലേക്ക് നമുക്ക് പഴംപൊരി ആയിരുന്നു കേട്ടോ. അതേപോലെ അവരുടെ ലഞ്ചൊക്കെ നല്ല അടിപൊളി വിഭവങ്ങളായിരുന്നു. ഇതായിരുന്നു കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കാനായപ്പോൾ അവരെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പപ്പടം പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, കരിമീനുണ്ട്, ചിക്കൻ ഗ്രേവി ഉണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, പല വെറൈറ്റി ഉപ്പേരികളുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ അവർ തന്നെ അവിടെ വന്ന് എല്ലാം ക്ലീനാക്കി. പിന്നെ നമ്മൾ അവിടെ ഇരുന്നു. കൊണ്ട് യാത്ര തുടങ്ങി. അപ്പോൾ ഓരോരുത്തർ പാട്ടൊക്കെ പാടാൻ തുടങ്ങിട്ടോ.
അങ്ങനെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ചായ തിരുന്നിട്ടോ. നല്ല ടേസ്റ്റുള്ള ചായയും പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ഒരു 5:30 ഞങ്ങൾ ബോട്ടിങ് അവസാനിപ്പിച്ചു. അങ്ങനെ തിരിച്ച് പോരാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ യാത്ര തിരിച്ചത് കൊച്ചി ലുലു മാൾക്കായിരുന്നു കേട്ടോ. അവിടേക്ക് പോകുന്ന സമയത്ത് കാണുന്ന അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടത്. അങ്ങനെ മഗ്‌രിബിൻ്റെ തൊട്ട് മുന്നായിട്ട് തന്നെ ഞങ്ങൾ കൊച്ചി ലുലു മാളിലെത്തിയിരുന്നു. അവിടെ ഫുള്ള് നടന്ന് കറങ്ങി കണ്ടു. പിന്നെ മഗ്‌രിബൊക്കെ നിസ്കരിച്ചു. അവിടുന്ന് പിന്നെ മെട്രോ ടിക്കറ്റ് എടുത്തു. കൊച്ചി ടു ആലുവ വരെ മെട്രോ ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ആ യാത്രയൊക്കെ കഴിഞ്ഞു. ആലുവ എത്തിയപ്പോഴേക്കും ഏകദേശം സമയം ഒരു 8 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. ലുലു മാളിൽ നിന്ന് ഓരോരുത്തരും ഓരോ കോണിൽ പോയിട്ട് ഇതേപോലെ ഫോട്ടോ എടുക്കുന്നൊരു പണിയായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ നിന്ന് എടുത്ത കുറച്ച് പിക്ചേഴ്സാണ് കേട്ടതൊക്കെ. ഈ കുഞ്ഞു ട്രിപ്പ് വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലുലു മാളിലെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് പിന്നെ മെട്രോക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് അവിടുന്ന് ഹൈറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മെട്രോയിൽ കയറാനുള്ള ആ ആഗ്രഹവും സാധിച്ച് ഞങ്ങൾ ട്രെയിനിൽ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടോ. അങ്ങനെ ആലുവ വന്നിറങ്ങിയപ്പോഴേക്കും ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും അതിൽ കയറി വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഒരു 2 മണിയൊക്കെ ആയപ്പോഴേക്കും നാട്ടിലെത്തിട്ടോ. നമ്മൾ